എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്ന ചോദിച്ചാൽ ഒരു 4 മണിക്ക് പലഹാരവുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കടയിൽ പോയി വന്നതാണ്. കടയിലത്തെ ഉച്ചതിരിഞ്ഞൊരു 5 മണിയായപ്പം വീട്ടിലെത്തി. കുളിച്ച് വീണ്ടും ഫ്രഷായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം 4 മണി പലഹാരം, അച്ഛൻ വരുമ്പോഴേക്കും കിച്ചണിൽ കയറി പലഹാരങ്ങൾ ഉണ്ടാക്കണം, എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതിന്നൊരു അപ്പോൾ കോളിഫ്ലവർ കൊണ്ട് ഒരു ചില്ലി ഗോപിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് 2 സാധനങ്ങൾ എടുക്കാൻ മറന്നു. ഒന്നെന്തിട്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട വേണം, പിന്നെ കോൺഫ്ലവർ വേണം. അത് രണ്ടും അമ്മയുടെ അത് വാങ്ങിക്കാൻ മറന്നു. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഉണ്ണിമോഞ്ചേട്ടൻ്റെ സൂപ്പർ മാർക്കറ്റിൽ എന്തും പോയാൽ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ കിട്ടുമെന്ന്. അപ്പോൾ നമുക്ക് ഉണ്ണിമോഞ്ചേട്ടൻ്റെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അതും കാണിച്ചു തരാം. നമുക്ക് ഈ 2 സാധനങ്ങൾ വാങ്ങിച്ചിട്ടും വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിമോഞ്ചേട്ടൻ്റെ സൂപ്പർ മാർക്കറ്റ് എന്ന് ഞാൻ പറയാറില്ലേ, ഞങ്ങളുടെ ഇവിടുത്തെ. അതാണ് ഉണ്ണിമോഞ്ചേട്ടൻ, ഇതാ നിൽക്കുന്നതാണ് ഉണ്ണിമോഞ്ചേട്ടൻ. അപ്പോൾ നമ്മൾ ഈ തെക്കേക്കരമ്പിലുള്ളവർ ഏതാനും ആൾക്കാർ ഉണ്ണിമോഞ്ചേട്ടൻ്റെ കടയിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും വാങ്ങുക. ഇവിടെ ചെറിയ കടയിക്കോട്ടെ കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് മുട്ടയും കോൺഫ്ലവർ ഉണ്ടാ, കോൺഫ്ലവർ ഇല്ല ഇവിടെ, അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുട്ട വേണം എനിക്ക്. അപ്പോൾ അത് 2 എണ്ണം കേട്ടോ. അത് അപ്പോൾ ഉണ്ണിമോഞ്ചേട്ടൻ്റെ കട കാണിച്ചെന്നില്ലേ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പച്ചക്കറികളായാലും പിന്നെ ഉണക്കമീൻ ഐറ്റംസ് അങ്ങനത്തെ എല്ലാം അതുണ്ട്. പിന്നെ ബേക്കറി ഐറ്റം ചെറിയതായിട്ട് അങ്ങനെയുള്ള അതൊക്കെ ഉണ്ട്. ഞാൻ ഉണ്ണിമോന എൻ്റെ ആൾക്കാരോട് പറയാറുണ്ട്, ഉണ്ണിമോഞ്ചേട്ടൻ്റെ കടയിൽനിന്ന് മേടിച്ച്, ഉണ്ണിമോഞ്ചേട്ടൻ്റെ കടയിൽനിന്ന് മേടിച്ചത്. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതാണ് ഉണ്ണിമോഞ്ചേട്ടൻ്റെ കട. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വഴിയുള്ളൂ കേട്ടോ, ഒരു 2-3-4 വീട് അപ്പുറം. ചായ നിറച്ചു. അങ്ങനെ അച്ഛൻ വന്നേ, അച്ഛൻ വന്ന് വരുമ്പോഴേക്കാക്കണത്. അപ്പൊ ഈ ക്യാമറ വെക്കണൊക്കെ കാരണം ഇത്തിരി വൈകി പോയിന്ന്. അപ്പൊ ചായ നിറച്ചു. അപ്പൊ ഉച്ചതിരിഞ്ഞ് നമ്മൾ ചായയാണല്ലോ കുടിക്കുക. ഏലക്കായ ഇട്ടിട്ടുള്ള ചായ, കട്ടൻ ചായ. ഏലക്കായ ചായയിൽ തന്നെ ഞാൻ പൊടിച്ചിങ്ങനെ കുറച്ചിങ്ങനെ ഇട്ട് വയ്ക്കും. അപ്പൊ നല്ല ടേസ്റ്റാണ് ചായ കുടിക്കും. ഇതപ്പോ കോളിഫ്ലവർ, ഇതിനെ നമുക്ക് മുറിച്ചെടുത്തിട്ട് അപാര പൂശല്യുള്ളൊരു ഫ്ലവറാട്ടത്. നിറച്ച് പുഴുണ്ടാവും ഇനി ചില സമയങ്ങളിലൊക്കെ. നന്നായി നമ്മൾ വാഷ് ചെയ്യും വേണം. ഉപ്പ് വെള്ളത്തിലാ മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കും വേണം. ഞാൻ വേവിച്ചതിന് ശേഷമാണ് ചെയ്യുക കുക്കി. ഇതിൻ്റെ ചില്ലി ഗോപി ഉണ്ടാക്കുമ്പോഴേ വേവിച്ച് ഒന്ന് പതുക്കെ വേവിച്ചെടുക്കും. എന്നിട്ടാണ് മാവിൽ മുക്കി വെളിച്ചെണ്ണയിൽ ഇടുള്ളൂ. അല്ലെങ്കിൽ വെന്തില്ലെങ്കിൽ ഒരു കറി കറുപ്പിൻ്റെ രസമൊക്കെ ഉണ്ടാവില്ല. അത് കാരണം ഉപ്പിട്ട് ഒന്നിത്തിരി നന്നായി വേവിച്ചെടുക്കും. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായി, ഞാനത് നുറുക്കി മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണിത് കേട്ടോ, വേവിച്ചെടുത്ത് നല്ല ചൂടാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം സാധനങ്ങൾ വേണമായിരിക്കും. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെങ്കിലും. അയ്യോ മുട്ട എടുത്തില്ലേ കേട്ടോ, മുട്ട. അപ്പോൾ ഒരു മുട്ടയും കൂടി ഇതിൽ വെക്കണം. അപ്പോൾ ആവശ്യമായ സാധനങ്ങൾ, മുട്ട വേണം, ഉപ്പ് വേണം, മഞ്ഞപ്പൊടി വേണം, കോൺഫ്ലവർ. അവിടെ ഉണ്ണിമോഞ്ചേട്ടൻ്റെ കടയിൽ നിന്ന് കിട്ടിയില്ലല്ലോ. അപ്പൊ ഞാനത് വരുമ്പോഴേക്ക് മഞ്ജു അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയോട് പറഞ്ഞു, കോൺഫ്ലവർ അവിടെ ഉണ്ണിമോഞ്ചേട്ടൻ്റെ കടയിൽ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു അവളുടെ കയ്യിലുണ്ട് കുറച്ചെന്ന് പറഞ്ഞു. അപ്പൊ അതൊരു ടീസ്പൂൺ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ കടയിൽ കിട്ടിയില്ലെങ്കിൽ അതിലൊക്കത്തേക്ക് നീ കിട്ടൂട്ടാ, അതൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പിന്നെ മൈദ ഒരു 4 ടീസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് സോസാണ്. സോസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് മുളക് പൊടി, ഒരു വളരെ കുറവ് വേണ്ടേ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത്. മുളക് ഒരു അതിലൊരു ലേശം ഒരു കുരുമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ഉണ്ടാവും. പിന്നെ ഒരു പച്ചമുളകിൻ്റെ അരിവ്, ഇതൊക്കെ ലാസ്റ്റിലേക്ക് വേണ്ടതാട്ടാ. പിന്നെ ക്യാപ്സിക്കം, ഇതും സോസിൻ്റെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് ചെയ്താൽ. പലരും പല വിധത്തിലാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. അമ്മ ഉണ്ടാക്കുന്ന വിധമാണ് കാണിച്ചു തരുന്നത്. അതുപോലെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടാ. എന്നിട്ട് അമ്മയ്ക്കൊന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടാ, ഇത് ടേസ്റ്റ് ഉണ്ടോ അല്ലേ എന്നുള്ളത്. അപ്പോൾ പലരും ഉണ്ടാക്കുന്ന പല വിധങ്ങളിലാണ്. ഞാൻ ഇതിനെ ഇത് സോസ് ഒഴിക്കാണ്ട് ഉണ്ടാക്കുന്നവരുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ട് സോസ് മുകളിൽ ഒഴിച്ച് കഴിക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ പലതിലും കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതെങ്ങനെ, ഇത് ആദ്യം തന്നെ ഇതൊക്കെ മിക്സിനെക്കാട്ടും മുന്നേ നമുക്ക് ചീനച്ചട്ട എടുത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ വരുമ്പോഴേക്കും വെളിച്ചെണ്ണ തിളച്ച് വരും. അപ്പോൾ വെളിച്ചെണ്ണ ചീനച്ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ, ഇത് മൈദ, കോൺഫ്ലവർ,
ഈ കോൺഫ്ലവർ കട്ടി വരാനാണ് എടുക്കുന്നത്. അഥവാ ഉണ്ടായില്ല മൈദി മുട്ടയും കൂടി ഇട്ടടിച്ചാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അത് ഉണ്ടായില്ലെങ്കിൽ അയ്യോ അതില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ അമ്മ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് ചിലവര്. അത് ഇല്ലാണ്ട് ഉണ്ടാക്കിയാലും വലിയ കുഴപ്പമൊന്നും വരുമെന്നില്ല, ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടായിരിക്കും ഈ മുട്ട നമുക്ക് ഇത് ലാസ്റ്റ് വേണ്ടതല്ല, നമുക്ക് നീക്കി വെക്കാം. മുട്ട പൊട്ടിച്ചൊഴിക്കുക, ബാക്കിയുള്ള കുരുമുളക് പൊടി മുളക് പൊടി ഒക്കെ എനിക്കിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ കുറച്ചേ വേണ്ടു മഞ്ഞൾപ്പൊടി. ഒന്നാമതേ ഈ മഞ്ഞൾപ്പൊടി നല്ല ഇതുള്ളതാണ്, നമ്മൾ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണല്ലോ അത്, മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പ്. ഉപ്പ് പാകത്തിന് തന്നെ ഇതിൽ വേവിക്കുമ്പോൾ പാകത്തിന് തന്നെ ഉപ്പ് ഇട്ടോളൂ കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് നല്ലൊരു ഇതിലുണ്ടെങ്കിലാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ മാവിലേക്ക് ആവശ്യമായ ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്. ഈ കഷ്ണം ഈ ഈ കോളിഫ്ലവറിലേക്ക് ആവശ്യമായ ഉപ്പ് നമ്മൾ മുന്നേ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണം. പിന്നെ ഈ മാവിലേക്ക് ആവശ്യമായ ഉപ്പ് കുറച്ചിടാം. ഇത് സോഡാക്കാരം, അതായത് സോഡാപ്പൊടി എന്നൊക്കെ പറയും. അത് ഒരു വളരെ കുറച്ച് ഒരു തരി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് നല്ല കട്ടിയായിട്ട് തന്നെ, ഇത്തിരി കട്ടി വേണം കേട്ടോ. ഇത് നമുക്ക് അപ്പോഴേക്കും ഇതേ വെളിച്ചെണ്ണ നമ്മളെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ വെളിച്ചെണ്ണ മുന്നിൽ വെച്ചത്. സമയം പോയിക്കൊണ്ടിരിക്കല്ലേ, അത് വരണ ഇരുട്ടായി തുടങ്ങി. നമ്മൾ എനിക്ക് പണി കുറേ ഉണ്ട് വേറെ, ആട്ടും കൂട്ടിലേക്ക് കിടക്കലേ ചെടി ഉള്ള നനയ്ക്കലേ ചെടി ഒക്കെ അപ്പോ വല്ലാണ്ട് വാടി നിൽക്കുക. ഓക്കെ എന്തൊരു ഇല, രാവിലെ നനയ്ക്കും ഞാൻ, രാത്രി നല്ലോണം കുറേ നേരം നനയ്ക്കും. രാവിലെ വെറുതെ ഒരു ഓട്ടപ്രദക്ഷിണ നന അങ്ങനെ ഒരു രണ്ട് ബക്കറ്റ് വെള്ളം കൊണ്ട് ആകൊന്ന് തെളിച്ചിട്ട് പോകും. പക്ഷെ വൈകുന്നേരം വരുമ്പോഴേക്കും അവര് വാടിയിട്ടുണ്ടാവും. പിന്നെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മളിട്ട് നന്നായി ഇങ്ങനെ ഇങ്ങനെ ഇതില് മാവ് പിടിക്കത്തക്ക വിധത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. ഇത് കൈ ഇടുമ്പോൾ സൂക്ഷിച്ചിട്ടോളോ, കൈ പൊള്ളിക്കാണ്ട് ഇട്ടോളോ കേട്ടോ. അതിലേക്ക് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കൊണ്ട് ഇട്ടാലും മതി, ടീസ്പൂൺ കൊണ്ട് ഇട്ടാൽ മതി കേട്ടാ. അമ്മയുടെ കൊണ്ട് ഇടാൻ നിൽക്കണ്ട, കൈ പൊള്ളുവേ. നല്ല കരി കരുന്നായിട്ട് ഇരിക്കുക. എന്നുവെച്ചാൽ ലേശം നമ്മൾ സോഡാപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ, വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടാ. മുട്ടയും എല്ലാതും ഉള്ള കാരണേ നന്നായി ഒരു നല്ല ടേസ്റ്റിൽ കിട്ടും. അത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കോളോ കേട്ടോ. നല്ല ഇഷ്ടപ്പെടുന്ന ഒരു നല്ലതല്ലേ കോളിഫ്ലവർ, പിന്നെ ശരീരത്തിന് നല്ലതാണ്. നന്നായി മഞ്ഞപ്പൊടിയിൽ ഇട്ട് നന്നായി വേവിച്ചെടുത്തോളോ. കോളിഫ്ലവർ ഒക്കെ നമ്മുടെ ഇവിടെ നന്നായിട്ട് ഉണ്ടാവും കേട്ടോ, നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ. അവിടെ അച്ഛൻ നന്നിട്ട് നന്നായിട്ടുണ്ടായിട്ടുണ്ട്, പൂണ്ടായിട്ടില്ല ഇതുവരെ, പഴച്ചിങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പത്തിരി ഇതാക്കണേല് ഞാൻ അടച്ചു വെച്ചപ്പോ ജയ അതൊരു മൂടി പിടുത്തുള്ള ഒരു മൂടി കൊണ്ട് അടച്ചുകൂടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും അത് അങ്ങനെ ചോദിക്കണെങ്കിൽ എത്രയോ എന്നെ ഇഷ്ടപ്പെടണം. ഒരു കൈ കൊള്ളണ്ടെന്നുവെച്ചിട്ടല്ലേ പറയുന്നത്. പക്ഷെ മൂടിയുള്ള അടപ്പൊക്കെ ഉണ്ട്. പക്ഷെ ആ നേരത്തെ എനിക്കത് എടുക്കാനും പിടിക്കാനും എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല ഞാൻ അരുത്തേ. പിന്നെ അത് എടുക്കാൻ പോവാനും അപ്പൊ അവിടെ ഇരുന്നായിരുന്ന മൂടി കൊണ്ട് ഞാൻ മൂടിയതാണ്. അത് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ മൂടാങ്ങി. അതൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ടാ. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലേ അങ്ങനെയൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ടില്ല. ചൂടിൽ തന്നെ മുരിഞ്ഞു വരാൻ ഏത് സാധനങ്ങളായാലും നന്നായി വെളിച്ചെണ്ണ തളച്ചതിന് ശേഷമാണ് ഇടാൻ പറ്റുള്ളൂ പാടുള്ളൂ, അല്ലെങ്കിൽ അത് കല്ലച്ചു പോകും. വെളിച്ചെണ്ണയുടെ തളവിനും നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസുകളും നമ്മൾ ചേർത്താലും വെളിച്ചെണ്ണയുടെ കളറ് തള ചൂട് വെളിച്ചെണ്ണയുടെ ചൂടിനനുസരിച്ചാണ് നമ്മളത് ഇട്ട് കൊടുക്കേണ്ടത്. ആ വെളിച്ചെണ്ണ നന്നായി ചൂടായാൽ തന്നെയാണ് നന്നായിട്ട് വരുള്ളൂ. ഭൂരി വരെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്, നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിലിടണം. ചൂട് കുറഞ്ഞ വെളിച്ചെണ്ണയിലാണെങ്കിൽ അത് പൊളയ്ക്കൂല, അത് കല്ലച്ചു പോകും, ഒരു രസം ഉണ്ടാവില്ല. വടി പോലെ ഇരിക്കും, പൊട്ടിക്കുന്ന അങ്ങനെ ടക് ടക്ന്ന് പൊട്ടിക്കുന്ന പോലെയാവും. അതുപോലെ തന്നെയാണ് എല്ലാ സാധനങ്ങളും, കണ്ടമാനം ആയ കരിയും ചെയ്യും. അപ്പൊ അതിനൊരു മീഡിയം ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇപ്പൊ അറിയണവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അറിയാത്തവർക്കാണ് പറഞ്ഞു തരുന്നത്. ഇതുള്ളിലത്തെ ഇപ്പൊ കോളിഫ്ലവർ നമ്മൾ ഉള്ളിൽ വെന്തിട്ട് ഇട്ടത് കൊണ്ടേ നമുക്കത് ആ ഒരു കളർ വന്ന് പെട്ടെന്ന് കളർ വന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഉള്ളിലത്തെ വേവടെ വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ കറി കറന്ന് കടിക്കില്ലേ പച്ചയ്ക്കാവുമ്പോൾ, ഇതാവുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല നമുക്ക്. ഉള്ളിൽ എന്തായാലും വരുന്ന അതേപോലെ കോഴിയുടെ തൊണ്ടും നമ്മളിങ്ങനെ ഉണ്ടാക്കില്ലേ, അപ്പം അതുകൊണ്ടായാലും ഞാൻ നന്നായി ഒന്ന് വേവിച്ചെടുക്കും. ഇത്തിരി മുളകും അതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് ഇത് കോൺഫ്ലവറിൽ ഇതിൽ മുക്കിയിട്ട് ഞാൻ ഇടുള്ളൂ. അതൊരു ദിവസം ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. അത് സിമ്പിള് പരിപാടി തന്നെയാണ്. ഈ ഹോട്ടലിൽ നിന്നും അവിടെ നിന്നൊക്കെ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കേണ്ടെന്നല്ല കേട്ടോ പറയണേ, അവർക്കും ജീവിക്കണ്ടേ.
അത് വാങ്ങിക്കേണ്ടതെന്നല്ല, എന്നാലും ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നമ്മളെ കുക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് അത് നല്ലൊരു ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ കുട്ടികൾക്കാവുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കിയത് എല്ലാവർക്കും കൊടുക്കാമെന്നൊക്കെ പറയുമ്പോൾ നല്ല കാര്യമാണ്. അപ്പോൾ അതും കൂടി ചെയ്യാനാണ് പറയുന്നത്. അതായത് ഹോട്ടലിൽ നിന്ന് മേടിക്കേണ്ട എല്ലാം ഉണ്ടാക്കി കഴിക്കണം എന്നൊന്നുമല്ല പറയുന്നത്. നമ്മൾ തിന്നാത്ത എത്രയോ സാധനങ്ങളല്ലേ ഹോട്ടലുകളിലൊക്കെ ഉള്ളത്. നമ്മൾ അവർ പുതിയ പുതിയ എന്നും പുതിയ പുതിയ ഐറ്റങ്ങൾ കണ്ടുപിടിക്കും അവർ. നമ്മൾക്ക് നമ്മളത് കണ്ട് മനസ്സിലാക്കിയിട്ടാണ്. നമ്മൾ ഇതൊക്കെ നമ്മൾക്ക് അറിയായിരുന്നോ പണ്ട്? ആർക്കറിയുന്നു? കോളിഫ്ലവർ തന്നെ കാണാത്തവരുണ്ട്. ഇപ്പല്ല പണ്ട്. ഞാനൊക്കെ കുറെ വലുതായേ പിന്നെ ഇതൊക്കെ കണ്ടേ. ഞാൻ ചെറുപ്പത്തിലൊന്നും ഇത് വരാറില്ല തോന്നുന്നുണ്ട്. ഞാൻ ചെറുപ്പത്തിലൊന്നും കണ്ടിട്ടില്ല, എനിക്ക് ഓർമ്മ പോലുമില്ല പണ്ടത്. അപ്പം മുഴുവൻ സാധനം മുഴുവൻ നമ്മുടെ കോളിഫ്ലവറും അത് വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി വേറെ ചീഞ്ചട്ടിതേ അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ചൂടാവട്ടെ. അധികം ഇതാവണ്ട കേട്ടാ, കുറച്ചൊന്നും ആവുമ്പോൾ നമുക്ക് എനിക്ക് കുറച്ചൊന്ന് അതൊന്ന് തളരില്ലേ സവാളയിൽ വരുന്നിട്ട് ഇങ്ങനെ. അപ്പോഴേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പ്രധാനപ്പെട്ട സാധനം എന്ന് പറഞ്ഞില്ലേ ക്യാപ്സിക്കം, അതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ടുണ്ടെങ്കിലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ക്യാപ്സിക്കം ഇത് വേണം ഇതിൽ. അതൊന്ന് നന്നായി വഴഞ്ഞ് വന്നാൽ മതി. ഒരിയൊന്നും വേണ്ട അങ്ങനെ. ചിലർക്ക് അതിങ്ങനെ കടിക്കുന്നതാണ് ഇഷ്ടമുള്ളവരുണ്ട്. നന്നായി വേർത്ത് ഇന്ന ഒഴുകുണ്ട്. നല്ല ചൂടല്ലേ, എന്താ ഒരു ചൂട്. ഒരു ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടിയെ ആരോ ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ കടയിൽ പോകുന്നുണ്ട്, കടയിൽ എന്താ ജോലിയുണ്ട്. കട എന്ന് പറയുന്നത് ചിലപ്പോ മോളിന്റെ വീഡിയോ ഒക്കെ കാണാത്തവരായിരിക്കേ. അപ്പൊ കടയിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ട് വിചാരിച്ചാ. എൻ്റെ രണ്ടാമത്തെ മോൾക്ക് പച്ചക്കറിയുടെ മരുമോന്, അതായത് എൻ്റെ മോന് മരുമോന് നിങ്ങളറിയാൻ വേണ്ടി പറഞ്ഞതാണ്. മോന് പച്ചക്കറിയുടെ ഹോൾസെയിലാണ്, റീറ്റെയിലാണ്, പിന്നെ തലൂരാണത്. അപ്പോൾ അവിടേക്ക് ഞാനും പോവും. അവിടെ കടയിൽ എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റാവുന്നത് ചെയ്തു കൊടുക്കാനായിട്ടേ. അതാണ് ഈ കടയിൽ പോവാന്ന് ഞാൻ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക്. അത് ചിലവർക്ക് ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്ക് എവിടേക്കുണ്ടാവുമെന്ന് മനസ്സിലാവുണ്ടാവില്ലേ. അതാവും അവരെ ചോദിച്ചത്. അതാണ് പറഞ്ഞത് കേട്ടാ. കയ്യിൽ നല്ല ചൂടാവും. അപ്പോൾ അവിടെ കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ട് ചേച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഭക്ഷണമൊന്നും വേണ്ട നമുക്ക് ശരിക്കും പറയണെങ്കിൽ. തലൂരത്തെ തലൂരല്ല ഇവിടെ, അവിടെ ഹൈവേ അരുവത്തും കൂടിയാണ്. പിന്നെ ഷീറ്റിൻ്റെ മുകളിൽ കൂടെ മോൻ പച്ച നെറ്റ് പോലത്തെ ഇതൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ചൂട് തണലിന് ഫുള്ളും പാർക്ക് ചെയ്യുന്ന സ്ഥലം ഉണ്ടല്ലോ അവിടെയൊക്കെ മുഴുവനും നെറ്റ് അടിച്ചിട്ടുണ്ടാള്. പക്ഷെ എന്നാലും ഭയങ്കര ചൂടാണ്. എപ്പോഴും വെള്ളം കുടിക്കും ഞാൻ. കുട്ടികളോ ഷിൻസി അവളൊക്കെ ഉണ്ട്. അമ്മ രാത്രി അവൾ പറയാനോട്, രാത്രി എപ്പോഴും മൂത്രമൊഴിക്കാൻ നിൽക്കുകയാണ് വെള്ളം കുടിക്കാൻ. ഞങ്ങൾ വെള്ളം കുടിക്കൽ കുറവായിട്ടാണ്, മൂത്രത്തിന് പഴുപ്പ് വരുന്ന ലക്ഷണമാണ് അത്. അതുകൊണ്ട് എപ്പോഴും നന്നായി വെള്ളം കുടിച്ചോളോ. അത് മൂത്രമൊഴിക്കുന്നുണ്ട് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാതെ ഇരുന്നുണ്ടെങ്കിൽ കൂടുതൽ അസുഖങ്ങൾ വരും, മൂത്രത്തിന് പഴുപ്പൊക്കെ വരും. അപ്പോൾ ഇത് നമ്മുടെ ഒരുവിധം വഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് സോസ് ഉണ്ടല്ലോ, സോസ് ഒഴിച്ചു കൊടുക്കാം. സോസത്തിൽ അരി ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. തക്കാളി വില കുറവുള്ളപ്പോൾ സോസ് ഉണ്ടാക്കാൻ നല്ല സുഖ കേട്ടോ. നമുക്ക് ഇരിക്കിട്ടിട്ട് ഇറക്കി കൊടുക്കാം. തീ കുറയ്ക്കാട്ടോ, നമുക്ക് തീ മതി കേട്ടോ. ഇതിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇതേ നമുക്ക് ഈ പാത്രത്തിലേക്ക് അങ്ങനെ കൊട്ടിയെടുക്കാം. മറ്റേ ചൈനീസുകാര് തിന്നില്ലേ ആ വഴി വഴുന്നുള്ള ആ ഒരു ഇതോട് കൂടി, അതുപോലെ കേട്ടോ പിരിക്കരുത്. അതുപോലത്തെ ഒരു ഇതായിട്ട് ഇരിക്കുന്നു കേട്ടോ. നല്ല വെളിച്ചത്തിൽ കാണിച്ചു തരാം കേട്ടോ. അവിടെ വിരിട്ടായി പോ. അപ്പം അച്ഛനെ ഞാൻ കൊണ്ടു വെച്ച് കൊടുത്തിട്ടുണ്ട്. അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിക്കുന്ന വലിയ എങ്ങനെയുണ്ട് ചേട്ടാ? അപ്പം ഇനി നമുക്ക് രാത്രിയിലത്തെ കൂട്ടാൻ
കറി വെക്കാനുള്ളൂ. കറി വെക്കണേ കറിയൊന്നുമില്ല, കുറച്ച് ഉണക്കമീൻ്റെ കുറച്ച് കറി ഞാൻ കടയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഉണക്കമീനാണ് കറി വെച്ചത്. അപ്പോൾ അത് ബാക്കി നാളെ ഞായറാഴ്ച ഇല്ല, ഞാൻ പോവില്ല. അപ്പം ഞായറാഴ്ച ഒരു ദിവസം അവർ പുറത്തു നിന്നാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ ആ കറി അല്ലെങ്കിൽ ഞാൻ രാവിലത്തെ കഞ്ഞിക്ക് അത് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കിയിട്ട് വേറെ എന്തെങ്കിലും ഉപ്പേരി വെച്ച് കൊടുക്കുകയാണ് പതിവ്, ബാക്കി ഉണ്ടെങ്കിൽ. അപ്പോൾ നാളെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിങ്ങോട്ട് കൊണ്ടുപോകുന്നു. അല്ലെങ്കിൽ കറി ഞാൻ കൊണ്ടുവരാൻ നിൽക്കാറില്ല. ഇവിടെ എന്തെങ്കിലും കറി വെക്കാറാണ് പതിവ്. പൂച്ചിക്കിടത്ത് കൂട്ടിയിട്ട് പിന്നെ വൈകുന്നേരം അതന്നെ ഞാൻ കഴിക്കുമ്പോൾ എനിക്ക് അതിനോടൊരു ഇത്തിരി ഇതുള്ള കാരണം ഞാൻ വേറെ എന്തെങ്കിലും വല്ല മുട്ട പൊരിക്കുക, അങ്ങനെ ഇവിടെ എന്തെങ്കിലും കറികൾ ഉണ്ടാവും. പിന്നെ രാവിലെ അച്ഛന് ചോറ് കൊണ്ടുപോകാനായിട്ട് കറി വെക്കുന്നതിലുണ്ടാവും. പിന്നെ കുറേ കറി കൊണ്ടുവന്നിട്ട് എന്തിനാണെന്ന് ചോദിച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം ചാറിൻ്റെ ഉപ്പേരിയും ചാറും കൂടി ആകുമ്പോൾ അവർക്ക് കഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഇത് നാടൻ ചിക്കനാണ്, നാടൻ കോഴിയാണത്. നാടൻ കോഴി എന്ന് പറഞ്ഞിട്ട് നേരത്തെ എവിടെ നിന്നാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സുജമൂട് അവിടെ നിന്ന് ഒല്ലൂരിൽ നിന്ന് നന്നാക്കിയിട്ട് കുറച്ച് സിജിമോൻ എൻ്റെ മോൻ ഞാൻ കടയിൽ എന്തോന്ന് ചെയ്യുന്ന നേരത്തെ അമ്മ എന്ന് പറഞ്ഞു വന്ന് വിളിച്ചിട്ട് എൻ്റെ മോൻ എനിക്കിത് കൊണ്ടുവന്ന് തന്നതാണ്. ഇത് പകുതി ഞാൻ വല്ലൂരിക്കൻ്റെ മോൻ്റെ കയ്യിൽ കൊടുത്തയച്ചു, രാജുവിൻ്റെ കയ്യിൽ. ഭാഗ്യല്ലേ, ഭാഗ്യല്ലേ അങ്ങോട്ട് കൊടുത്ത് വിട്ടു. പിന്നെ ഇത് മതിയല്ലോ നമുക്ക്. നാടൻ കോഴിയൊക്കെ അപ്പോൾ അധികം കിട്ടൽ കുറവല്ലേ. അപ്പോൾ അവരുടെ വീട്ടിൽ കോഴിയുണ്ട്, പഞ്ചായത്തിൽ നിന്ന് കോഴീനെ കിട്ടിയതാണ്, പത്തെണ്ണത്തിന് എങ്ങാണ്ട് കിട്ടി. അപ്പോൾ അതൊക്കെ ഒരുവിധം വലുതായി. അപ്പോൾ ചൂടും അല്ലേ ഇപ്പോൾ. അപ്പോൾ അച്ഛനവിടെ അന്ന് അച്ഛൻ പറഞ്ഞു ഇത്ര ഇടയ്ക്ക് ഓരോന്നിനെ കൊല്ലാൻ മോളെ എന്തിനാ അങ്ങനെ നിർത്തി വെക്കണേ. പിന്നെ അച്ഛനമ്മയ്ക്ക് ഒന്ന് നോക്കാൻ വയ്യ, മോളെ ഇനി വന്നിട്ട് ഇതൊക്കെ നോക്കണത്. അപ്പോൾ അത് കാരണം ഇടയ്ക്ക് കൊല്ലാൻ നമുക്ക് ഇത് വലിയതായില്ലേ എന്ന് പറഞ്ഞപ്പോൾ മോള് കൊന്നപ്പോൾ കുറേ ഇറച്ചിയില്ലായിരുന്നു. അപ്പോൾ അവർക്കും അധികം വേണ്ടേ. അപ്പോൾ അതിന് കുറച്ചിങ്ങോട്ട് കൊടുത്തയച്ചത്. അപ്പോൾ അതിന് മുക്കാലും ഇങ്ങോട്ട് കൊടുത്തയച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ അതിന് കുറച്ച് ഇതിൻ്റെ പകുതി ഞാൻ വല്ലൂർക്ക് കൊടുത്തയച്ചു. മോൾക്ക് മാളും ഉണ്ണിക്കുട്ടനും ശ്രീക്കുട്ടനും, ഞാൻ ഉണ്ണിക്കുട്ടൻ തന്നെ ഇടയ്ക്ക് വിളിക്കുകയെ, അതാണ് അങ്ങനെ വരുന്നത്. ശ്രീക്കുട്ടനും ഭാഗ്യനും വല്ലേ ഉള്ളൂ എൻ്റെ മോനും. അപ്പോൾ മൂന്നാൾക്കും കൂടി അത് മതിയല്ലോ. അപ്പോൾ ഇത് എടുത്തു. അപ്പോൾ ഇത് വെക്കുന്നതാണ് അടുത്തത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചീനച്ചട്ടി അടുത്തേക്ക് വെച്ചു. ഇത് ആ വെളി ഇതിൻ്റെ വെളിച്ചെണ്ണയുടെ കളർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോളിഫ്ലവർ ഇപ്പം തന്നെ വറുത്തെടുത്തില്ലേ, ആ വെളിച്ചെണ്ണയത് വെളിച്ചെണ്ണക്ക് കഴിഞ്ഞു. കോളിഫ്ലവർ എടുത്തോണ്ട് കൂടി വെളിച്ചെണ്ണ കഴിഞ്ഞു. നമ്മുടെ സൂപ്പർ മാർക്കറ്റില്ലേ ഉണ്ണിമോചായിട്ടുണ്ട്, അവിടേക്ക് പോകണം. അത് അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയി വാങ്ങിച്ചു കൊണ്ടുവരില്ലേ. അപ്പോഴേക്കും ഞാനിത് ആക്കി വെച്ചിട്ട് വേണം എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതിൽ നമ്മൾ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ചെറുള്ളി. അത് ചെറുള്ളി ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. സവാളരെ സവാള എടുക്കുമ്പോൾ ആ ഒരു മണ ഒരു മധുരക്കിൻ്റെ അവധി അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഉള്ളി എടുത്തത്. ഉള്ളി ഇട്ട് പാത്രങ്ങളൊക്കെ അടക്കളയൊക്കെ ആകെ പരന്ന് എടുക്കാട്ടോ വൃത്തി കേട്ടോ. അതിൽ കുറച്ച് നേരം അതിലേക്ക് കുക്ക് ചെയ്യും. അടക്കളയൊക്കെ ആകുമ്പോൾ നല്ല വൃത്തിയിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും വൃത്തിയിലാണ് വെക്കാറ്. അത് വീഡിയോയ്ക്ക് വേണ്ടി വൃത്തിയിലാക്കുന്നതല്ല. നമ്മൾ വൃത്തിയിൽ വെച്ച് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാൾക്കല്ലേ ചെയ്യുന്നുള്ളൂ. അവന് വൃത്തികേടാവില്ല അധികം. ഞാൻ അപ്പാപ്പ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി അടക്കി പറക്കി വെക്കും. അപ്പോൾ എൻ്റെ സിജിമോ എന്നിട്ട് തന്നിട്ട് തിരിച്ചു പോകുമ്പോൾ എനിക്ക് എന്താണാവോ, കുറേ ദിവസമായി ഞാൻ കണ്ടിട്ടേ. അപ്പോൾ എനിക്ക് പോയിപ്പോൾ ഒരു പോകുമ്പോൾ ഒരു വിഷമം തോന്നി മനസ്സിൽ. അത്രയും മക്കളെ ഇഷ്ടപ്പെടുന്ന അച്ഛനമ്മമാരാണ് എല്ലാവരും. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവരെ പറഞ്ഞ് വേദനിപ്പിക്കാതിരിക്കാൻ കഴിയുന്നത് എല്ലാ മക്കളും ശ്രമിക്കണം, ശ്രദ്ധിക്കും വേണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ വല്ലതെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റ് കാണാണ്ട് ഒന്നും പറയില്ലല്ലോ. എന്തെങ്കിലും തെറ്റ് കണ്ടെങ്കിൽ തന്നെയാണ് പറയുള്ളൂ. അത് ചിലപ്പോൾ ഇത്തിരി ഷാർപ്പിൽ ഇത്തിരി സ്ട്രോങ് ആയിട്ട് സംസാരിക്കും. അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോൾ എല്ലാവരും ഇത്തിരി ദേഷ്യത്തിൽ തന്നെയാണല്ലോ സംസാരിക്കുക. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ച് അവരോട് ഇങ്ങോട്ട് തിരിച്ച് പറയാൻ പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതവരെ ഒരുപാട് വിഷമിപ്പിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ പറയണ നേരത്തെ ഉണ്ടാവുള്ളേ. അത് അവർക്ക് മറ്റോടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. അതിന് ഇത് ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരുപാട് മറുപടികൾ ചിലപ്പോൾ എനിക്ക് വരും. അത് നമ്മൾ അങ്ങനെ പറഞ്ഞതെന്താ, അങ്ങനെ പറഞ്ഞതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയൊന്നല്ല. നമ്മളുടെ എത്തുന്ന നമ്മുടെ മക്കള് ഇപ്പൊ മാളു വല്ലൂർക്ക് പോയാലും ഞങ്ങൾക്ക് ഒരുപാട് സങ്കടം. വല്ലൂർക്ക് പോയാലൊന്നും സങ്കടമില്ല, നമ്മൾ അങ്ങോട്ടാണല്ലോ കല്യാണം കഴിച്ചു കൊടുത്തത്. പക്ഷെ അവളെ കാണാൻ പറ്റുന്നില്ല എന്നും, ശ്രീക്കുട്ടനെ കാണാം അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നെടുത്തുനിന്ന് എനിക്കതൊരു വേറെ എനിക്ക് വന്നപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമാക്കി. എടുക്കണ നേരത്താണ് എനിക്ക് സങ്കടം വരിക. അത് അപ്പോഴാണ് ആലോചിക്കുന്നത് ഞാനേ, അപ്പൊ മാത്രമാണ് ആലോചിക്കുന്നത്. അറിയാതിരിക്കുക. അപ്പൊ നമ്മുടെ ഉള്ളി നന്നായി മൂട്ടു. അപ്പൊ നമുക്ക് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല,
വെളുത്തുള്ളി ചതച്ചത്, അതാണ് കേട്ടോ ആക്കി വെക്കുന്നത്. നല്ല മൂപ്പായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇതില് മുളക് പൊടിയുണ്ട്, പിന്നെ കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, എല്ലാം കൂട്ടി ഒരുമിച്ചെടുത്ത് വെച്ചതന്നെ. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കനിൽ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കാരണം ഇത് നാടനാണേ, കുറച്ച് വേവാനുള്ള സമയം നമ്മളതിന് കൊടുക്കണം. നല്ല വേവുണ്ടാവേ, ഇത് നല്ല എരിവൊക്കെ ഉണ്ടായിരിക്കും കുരുമുളകിൻ്റെ എരിവും. കാരണം നമുക്ക് നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ മറ്റേ കോഴിയെക്കാളും വ്യത്യസ്തമായിരിക്കും. ഒരു മണമൊക്കെ ഒരു വേറെയാണതിൻ്റെ. ചിലവർക്ക് അത് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. എനിക്ക് അത്രയ്ക്കും ഇഷ്ടക്കുറവാ. അച്ഛനാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. അച്ഛന് വേണ്ടി മോള് തന്നയച്ചതാ. അപ്പൊ അവിടെ കോഴീനെ കൊല്ലുമ്പോഴേക്കും ഇവിടെ നമ്മൾക്ക് കോഴിയില്ലേ, കൊറേ കോഴി ഉണ്ടായിരുന്നതാ. പിന്നെ ഒരു ചെടിയും ഒരു മുളകുന്തൈ വില വെക്കുക അവര് സമ്മതിക്കില്ല. അപ്പൊ ഞാൻ പിന്നെ കൊടുക്കാണ് ചെയ്യുക. അവിടെ കൊല്ലല് വളരെ കുറവാ. അപ്പൊ പിന്നെ ഞാൻ കടയിലേക്ക് പോയി തുടങ്ങിയപ്പോ ഞാൻ അതിനൊക്കെ കുറെയൊക്കെ വേണ്ടാന്ന് ചോദിച്ചു. മുട്ടയിടുന്നത് ഒന്നും കിട്ടില്ല. കാക്ക എടുത്തുകൊണ്ട് പോകും. പൊരിഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അടയിരിക്കാൻ വെച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോഴികൾ എണീക്കുന്ന നേരെ അറിയില്ല. അപ്പൊ എണീറ്റ് ഒരു പോക്ക് പോകുമ്പോ അതൊക്കെ മുഴുവൻ കാക്ക തിന്നും. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ അത് നിർത്തി ആ പരിപാടി. അപ്പൊ ഇവിടെ കോഴിനെ വല്ലപ്പോഴൊക്കെ കൊല്ലാറുണ്ട് നമ്മള്. അപ്പൊ ഇപ്പൊ അത് കൊല്ലാനില്ലല്ലോ. അപ്പൊ അവിടത്തെ അമ്മയും അച്ഛനും പറയുന്നു, മോളെ കോഴിനെ കൊന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അച്ഛനും ഇങ്ങോട്ട് വിളിക്കി, അച്ഛനോട് അമ്മോടും വരാൻ പറ, അത് അച്ഛനും തിന്നിട്ട് പോവാലോ എന്ന് പറയുന്നു. അപ്പൊ അല്ലെങ്കിൽ കുറച്ചങ്ങോട്ട് കൊടുത്തായിക്കി എന്ന് പറയുന്നു. അമ്മയാണ് അധികം പറയാ. അമ്മ ഒരു കോഴിനെ കൊല്ലണെങ്കിൽ നാല് പ്രാവശ്യം ചോദിക്കുന്നു സുജമോളോട്, അച്ഛനെ വിളിച്ചാ നീ, അച്ഛനെ വിളിച്ചാന്ന് ചോദിക്കുന്നു. അപ്പൊ അതിങ്ങട് സുജിമോന്റെ ഇത് കുറച്ച് കൊടുത്തു വിട്ടതാണ് അവൾക്ക് മൂടി വെക്കുക കേട്ടാ. അപ്പൊ ഇത് കണ്ട അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട്. ഈ വെള്ളം അങ്ങനെ ഇരുന്ന് വറ്റി വരട്ടിയ പോലെ എടുക്കാം നമുക്ക്. അപ്പൊ നമ്മളിത് പിടുത്തുള്ളതുകൊണ്ട് തന്നെയാട്ടാ മൂടിയിരിക്കുന്നത് കേട്ടാ. പിടുത്തുള്ളതുണ്ട്. അപ്പൊ ജയെ പിടുത്തുള്ളതുകൊണ്ട് മൂടിക്കോന്ന് മൂടിക്കോളോ കേട്ടാ, കൈപ്പുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കമന്റ് അയച്ചിട്ടുള്ളത്. അപ്പോ എന്നെക്കാട്ടിലും മൂത്ത ഒരാളായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പിടുത്തുള്ളതുകൊണ്ട് തന്നെ മൂടിയിട്ടുണ്ട്. എന്റെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ചിക്കൻ ഇനി അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടാ. ചിക്കൻ ഇനി വെന്ത് നമ്മൾ ചോറുണ്ണും, ചോറും കാര്യങ്ങളും. പിന്നെ അമ്മ മറ്റുള്ള പണികളിലേക്കൊക്കെ കടക്കാൻ പോവാണ്, കുറച്ച് വൈകുന്ന് എടുക്കാനായിട്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷങ്ങളും വേറൊരു വിഭവവുമായി അമ്മ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ ബൈ.